ഹലോ ഞാൻ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നോമ്പ് കഞ്ഞിയാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ കുരുമുളക്, വറ്റൽമുളക്, ആശാളി, ചക്ക, ഗ്രാമ്പു, പിന്നെ ഏലക്ക, ചുക്ക്. അത് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും. പിന്നെ നമ്മൾ ചെമ്പാവരി കഴുകി വെച്ചിട്ടുണ്ട് 1 കപ്പ്. തേങ്ങ 1 കപ്പ് തേങ്ങ. ഇത്രയുമാണ് ആവശ്യം. നമുക്കിനി നേരെ കയ്യിലേക്ക് പോവാം. കഞ്ഞിക്ക് വേണ്ടിയുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കുക്കറിൽ. അതിലേക്ക് നമുക്ക് ഡ്രൈ ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ചുക്ക് ഒന്ന് തല്ലി പൊട്ടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചിളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ആശാളി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തോ. എന്നിട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും കണക്കിൽ അരിയേക്കാം. അരിയാണ് ഇങ്ങനെ 2 പീസായിട്ട് അരിഞ്ഞു കൊടുക്കാം. കനത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുമല്ലത്, അത് ഒരു ചുമന്നുള്ളിയാണ്. അതിനെ മുറിച്ചാണ് ഇടുന്നത്. ഓക്കെ, ഞാൻ ഇത് നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാൻ പോകുന്നു. ചെറിയുള്ളി നമ്മൾ 2ആയിട്ട് കീറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് അടച്ചു വെച്ച് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിത് അണയ്ക്കാം. നമ്മൾ ഇതിൻ്റെ കരങ്ങ് പോയി. അതുകൊണ്ട് മിക്സിയിൽ നിന്നുള്ള ഒരു അരപ്പ് നമ്മൾ അമ്മിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കഞ്ഞിക്ക് വേണ്ടി അരപ്പെടുക്കാനിരുന്നപ്പോഴാണ് കറണ്ട് പോയത്. കുറേ നേരമായി, ഇപ്പോൾ വരുന്നില്ല. നമുക്ക് എന്തായാലും കഞ്ഞി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമുക്ക് അമ്മിയിൽ അരച്ചെടുക്കാം. തേങ്ങയും മഞ്ഞളും ജീരകവും കൂടെ ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അമ്മിക്കല്ലിലിപ്പോൾ പകുതി പോർഷൻ തേങ്ങ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ജീരകം, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. 1/2 സ്പൂൺ ജീരകം, ചെറിയ ജീരകം, 1 സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരയ്ക്കാനുണ്ട്. നമുക്കിനി ഇത് ചമ്മന്തി അരച്ചെടുക്കുന്ന പോലെ നല്ല ചെറിയ തരിതരിയായിട്ടുള്ള അരപ്പായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഗൈസ്, ആഫിയ അരയ്ക്കാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. കല്ല് ഉരുണ്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അരയ്ക്കുന്നത്. ശക്തിയായിട്ട് അരയ്ക്കുക. അങ്ങനെ പഴയ രീതിയിലുള്ള കഞ്ഞി വെപ്പിലേക്കാണ് നമ്മളിപ്പോൾ മാറിയിരിക്കുന്നത്. കറണ്ട് പോയി കുറേ സമയമായി നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് അമ്മിയിൽ അരയ്ക്കാൻ. പണ്ടൊക്കെ അമ്മിയിൽ അരച്ച് തന്നെയാണ് കഞ്ഞി വെച്ചിരുന്നത്. മിക്സി വന്ന ശേഷമല്ലേ എല്ലാവരും മിക്സിയിൽ അരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ മിക്സിയിൽ അരച്ച് കഞ്ഞി വെക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ അരയ്ക്കട്ടെ, അരച്ച് പ്രാക്ടീസ് ആവട്ടെ. നമ്മൾ ആദ്യത്തെ പോർഷൻ ഇട്ടത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് എടുക്കാം.
ഇങ്ങനെ എൻ്റെ ഫ്ലേവർ അമ്മ. അമ്മിയിൽ ചമ്മന്തി അരയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ മോളെ? ആ ഒരു കറിക്ക് അരയ്ക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, വെള്ളം ചേർക്കാതെ ഏത് കറിക്കും നമുക്ക് അരച്ചെടുക്കാം. പണ്ടത്തെ ഗ്രൈൻഡറാണ് അമ്മിക്കല്ല്. ഇപ്പം മനസ്സിലായോ? ഒന്ന് കറണ്ട് പോയാൽ മനസ്സിലായോ? കൂട്ടുകാർക്ക് മനസ്സിലാവും. കൂട്ടുകാർ കണ്ടിട്ടില്ലാത്തവരുണ്ടാവും. ഇപ്പോൾ അവരും കണ്ടു. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ അമ്മിക്കല്ല് വളരെ കുറവായിരിക്കും. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, ഇവിടെ ഉണ്ട്, എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ അരച്ചിട്ടുണ്ട് പണ്ടൊക്കെ തമാശയ്ക്ക്. ഇപ്പോൾ അത് ഉപയോഗപ്പെട്ടു, കണ്ടില്ലേ? അപ്പോൾ അത് പഠിച്ചെടുക്കണം. ഇന്ന് മിക്സിയും ഗ്രൈൻഡറും ഒക്കെ പറ്റും. അങ്ങനെ ചെയ്യില്ല. വീട്ടിലെല്ലാവരും പെർമിഷൻ വാങ്ങിച്ചിട്ടേ ചെയ്യുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ കറണ്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗപ്പെടുന്നത്. മനസ്സിലായോ? നമുക്കിതും കൂടെ അരച്ചെടുത്തിട്ട് കാണാം. നമുക്കിത് എടുക്കാം. മെഷീൻ കുറേ നാളായില്ലേ, അതുകൊണ്ട് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി ഇരിക്കണ്ടല്ലേ? അങ്ങനെ അരച്ചെടുക്കും. പെട്ടെന്ന് അരയ്ക്കാൻ പറ്റും. പിന്നെ സ്പീഡായിട്ട് കിട്ടില്ല, താമസിക്കും. കാരണം നമ്മുടെ കൈ എണ്ണി വരയ്ക്കില്ല. മാനുവലല്ലേ? രണ്ടിങ്ങനെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മിക്സ് ആവും ഈ വെള്ളത്തിൽ. നമ്മൾ ഇനി അമ്മി കഴുകി കുറച്ച് വെള്ളം കൂടെ എടുക്കും. അപ്പോൾ അതിലൊഴിക്കുമ്പോൾ കറക്റ്റ് ആവും. ഈ കഴുകിയെടുക്കാം. ഓക്കെ, ഞാൻ നമ്മൾ ശരീരം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അരപ്പൊന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ കുക്കിംഗ് ആക്കാൻ തെങ്ങിപ്പോണ്ടേ പിടിച്ചിരിക്കുകയല്ലേ സ്ട്രോങ് ആയിട്ട്? എന്നാലും കൈ പിടിച്ചിട്ടെങ്കിൽ പോവും. കൂടുതൽ വെള്ളം ആവണ്ട. നമുക്ക് ഒന്ന് എക്സ്ട്രാ കഴിയുകയാണ്. അത് നമുക്ക് അമ്മിക്ക് തന്നെ വാങ്ങിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അമ്മിക്കല്ലിൽ അരച്ചെടുത്ത് അരപ്പ് റെഡി. നന്നായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കഞ്ഞി കൊടുക്കാം. അത് നല്ല കളറുണ്ട്. നമ്മുടെ വൻപയർ പുഴുങ്ങിക്കൊണ്ട് വെള്ളമൊക്കെ മാറ്റി അത് മാത്രമായി എടുക്കുന്നുണ്ട്. വൻപയർ ഇങ്ങനെ തിളപ്പിക്കാൻ ഒരു ദിവസം മുമ്പ് ഇതൊന്ന് വെള്ളത്തിലൊക്കെ കുതിർത്തിട്ടാണ് നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കുക. നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ പയർ തോരൻ വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ചേർക്കാം. അരപ്പിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് തിളപ്പിക്കാം. അരപ്പിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നു. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഒഴിച്ചോ തന്നെ. നമുക്കത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് പയർ ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇളക്കി വെച്ചെങ്കിൽ പിന്നെ നമുക്ക് പഞ്ചസാര കൊടുക്കാം. പയർ ചേർക്കാമേ. എടുത്തിട്ടു. നമുക്ക് ചെയ്യാം. നമുക്ക് നന്നായിട്ട് അരപ്പുമായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, തോരലിന് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. പയർ നമ്മൾ വേവിച്ചതാണല്ലോ, അതുകൊണ്ട് വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വെള്ളം വറ്റിയെടുത്താൽ മതി. നമുക്ക് വെന്തിട്ട് കാണാം. ഇപ്പം നമ്മുടെ വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് കഞ്ഞിയും തോരനും കൂടെ സെർവ് ചെയ്തെടുക്കാം. ഒരു ബൗളിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൊയമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ പയർ. അതെ, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരേകുന്ന ഒരു നൊയമ്പ് കഞ്ഞി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വിളിക്കുമ്പോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ നോമ്പ് കഞ്ഞി പള്ളിയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ ഈ നോമ്പ് കഞ്ഞി നോമ്പിലാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് നോമ്പാണ്. അപ്പോൾ നോമ്പൊന്നും മുറിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ബൈ.